നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമായിരുന്നു. ആ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് യുണീക്ക് ഫാമിലി. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ സിഡ്നിയിലുള്ള മൽഗോവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലമാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണണം. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ചെറിയ കുരിശുപള്ളി അല്ലെങ്കിൽ ഒരു ചെറിയ ഷ്രൈൻ്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം എല്ലാവരെയും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വെൽക്കം ചെയ്യുന്നു. ഓരോ ദിവസങ്ങളിൽ ഞങ്ങൾ പല പല കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.